കാട്ടുചെക്കി. ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വീടും നാടുമൊന്നുമില്ല. ഞങ്ങൾ എവിടെയാണോ അവിടെ തന്നെയാണ് ഞങ്ങളുടെ വീടും കുടിയും. എല്ലാം കാട്, കാട് മാത്രം. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ചട്ടികളിലാക്കി പൂന്തോട്ടത്തിൽ നട്ട് ശുശ്രൂഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ നിയമങ്ങളും ഉത്തരവുകളും ഞങ്ങൾക്കും ഞങ്ങളുടെ സഹചാരങ്ങൾക്കും ഭീഷണിയാവുന്നു. പച്ച കാണുന്നിടമെല്ലാം വെളുപ്പിക്കണം, മണ്ണുണക്കണം എന്നു വന്നാൽ പ്രിയരെ, ഒടുവിൽ ഉണങ്ങി അഖിലലോക പൂഴിസ്ഥാനമായി മാറും നിങ്ങളുടെ നാട്. ഭൂമാതാവിൻ്റെ കരുണയാൽ മുളച്ചു പൊങ്ങുന്ന ഞങ്ങൾക്ക് വളർന്ന് പൂവിട്ട് വിത്തുണ്ടായി അടുത്ത തലമുറയ്ക്കായി കാത്തിരിക്കുന്ന കാലമുണ്ട്. പക്ഷേ മനുഷ്യരുടെ സുഖാർത്തി മൂലം പുഷ്പിക്കുന്നതിന് മുമ്പേ കാടെന്ന് പറഞ്ഞ് ഞങ്ങളെ വെട്ടിക്കളയുന്നു. ഇനിയൊരു സ്വകാര്യം പറയാം. അരിഷ്ടതകൾ നിറഞ്ഞ നിന്റെ കുട്ടിക്കാലത്ത് നിന്റെ മേലാസകലം വന്ന പകർച്ചപ്പൊണ്ണ് ഞാനാണ് മാറ്റിയെടുത്തത്. എൻ്റെ വേരും ഇലയും കമ്പും എല്ലാം രോഗസംഹാരികളാണ്. വേദി വെച്ച് കുളിച്ചിട്ടാണ് നിന്റെ നിലവിളി കുറഞ്ഞത്. അന്നത്തെ പച്ചമരുന്ന് വൈദ്യരും ഇതിൻ്റെ വംശനാശത്തിന് കാരണക്കാരല്ലേ? അവർ എവിടെ കണ്ടാലും അതിനെ പിഴുതെടുത്ത് കൊണ്ടുപോകും. ഓരോ പൂവും വിടരുന്നു നിനക്കു വേണ്ടിയും, ഓരോ ഇലയും തളിർക്കുന്നത് നിങ്ങളുടെ നന്മയ്ക്കു വേണ്ടിയും, ഓരോ വേരുകളും പടരുന്നത് എല്ലാവർക്കും വേണ്ടിയുമാണ് എന്നറിവിലേക്ക് നീയും വളരട്ടെ.